Hi my dear students, today we are going to start our new chapter, that is electroanalytical methods 2. So our first topic is amperometry. Let us see what is amperometry. Amperometry involves the measurements of current at constant voltage applied at the electrode. The value of electrode potential is chosen in such a way that only the metal ion is reduced. This method is generally used for the determination of metal ion present in the aqueous solution. At this condition, concentration of analyte determine the magnitude of current. That is amperometry. To the electrode, we apply constant voltage and the current measure. And simply paranyal, constant voltage applied to the electrode and we measure the current. That is amperometry. പിന്നെ നമ്മൾ കോൺസ്റ്റൻറ്റ് വോൾട്ടേജ് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. എങ്ങനെ നമ്മൾ വോൾട്ടേജ് അപ്ലൈ ചെയ്യുക, എങ്ങനത്തെ വാല്യൂലേക്ക് അപ്ലൈ ചെയ്യുക പൊട്ടൻഷ്യൽ? ഓൺലി സച്ച് ദാറ്റ് ദ മെറ്റൽ അയോൺ ഈസ് റെഡ്യൂസ്ഡ്. ഒരു മെറ്റൽ അയോൺ റെഡ്യൂസ് ചെയ്യാൻ എത്ര പൊട്ടൻഷ്യൽ വേണം, റെഡ്യൂസ് ചെയ്യാൻ ആവശ്യമായ പൊട്ടൻഷ്യൽ നമ്മളവിടെ യൂസ് ചെയ്യുള്ളൂ. ആൻഡ് ദിസ് മെത്തേഡ് ജനറലി യൂസ് ഫോർ ഫൈൻഡിങ് ഔട്ട് മെറ്റൽ അയോൺ പ്രസൻറ്റ് ഇൻ ദി അക്വസ് സൊല്യൂഷൻ. ഈ കണ്ടീഷനിൽ നമ്മൾ അനലൈറ്റിൻ്റെ കോൺസെൻട്രേഷൻ വെച്ചിട്ടാണ് കറൻറ്റിൻ്റെ മാഗ്നിറ്റ്യൂഡ് ഡിറ്റർമിൻ ചെയ്യുക. ദെൻ നെക്സ്റ്റ് ടോപ്പിക് ഈസ് ആംപറോമെട്രിക് ടൈട്രേഷൻ. ഫ്രം ദ നെയിം ഇറ്റ്സെൽഫ് വി നോ ഇറ്റ് ഈസ് എ ടൈട്രേഷൻ. സോ ഇറ്റ് ഈസ് എ ക്ലാസ് ഓഫ് ടൈട്രേഷൻ ഇൻ വിച്ച് ദ ഇക്വാലൻറ്റ് പോയിൻ്റ് ഇസ് ഡിറ്റർമിൻഡ് ത്രൂ ദ മെഷർമെൻറ്റ് ഓഫ് ഇലക്ട്രിക് കറൻറ്റ് പ്രൊഡ്യൂസ്ഡ് ബൈ ദ ടൈട്രേഷൻ റിയാക്ഷൻ. ഇവിടെ എന്താ ചെയ്യുന്നത്, ടൈട്രേഷൻ റിയാക്ഷൻ വഴി നമ്മൾ എൻ പോയിൻ്റ് കണ്ടുപിടിക്കുന്നത് ഇലക്ട്രിക് കറൻറ്റ് മെഷർ ചെയ്തിട്ടാണ്. This type of titration is known as amperometric titration. It is a form of quantitative analysis. In this case, potential is applied between the indicated electrode and appropriate depolarizing reference electrode. By kept constant, current through the cell is measured on the addition of each increment of titrating solution. It is otherwise called polarographic or polarimetric titration. അതായത് നമുക്ക് ഇൻഡിക്കേറ്റർ ഇലക്ട്രോഡും ഉണ്ട്, റെഫറൻസ് ഇലക്ട്രോഡും ഉണ്ട്. കിലോമൽ ഇലക്ട്രോഡ് ഇസ് എ റെഫറൻസ് ഇലക്ട്രോഡ് വി യൂസ് ചെയ്യുക. ആൻഡ് ഇൻഡിക്കേറ്റർ ഇലക്ട്രോഡ് ക്യാൻ ബി ഡ്രോപ്പിംഗ് മെർക്കുറി ഇലക്ട്രോഡ് ഓർ റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം മൈക്രോ ഇലക്ട്രോഡ്. സോ ബിറ്റ്വീൻ ദി ഇൻഡിക്കേറ്റർ ആൻഡ് റെഫറൻസ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ നമ്മൾ അപ്ലൈ ചെയ്യും, വിച്ച് ഈസ് എ കോൺസ്റ്റൻറ്റ് പൊട്ടൻഷ്യൽ. ദെൻ ടൈട്രേറ്റിംഗ് സൊല്യൂഷൻ നമ്മൾ ഓരോ ഇൻ്റർവെല്ലിൽ നമ്മൾ ഓരോ വോള്യൂം ഓഫ് ടൈട്രേറ്റിംഗ് സൊല്യൂഷൻ ആഡ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ കറൻറ്റ് മെഷർ ചെയ്യും. സോ ദിസ് പ്രോസസ്സ് ഈസ് ഓൾസോ കോൾഡ് പൊളാരോഗ്രാഫിക് ഓർ പൊളാരോമെട്രിക് ടൈട്രേഷൻ. അതായത് രണ്ട് ഇലക്ട്രോഡിനിടയിൽ നമ്മൾ കോൺസ്റ്റൻറ്റ് പൊട്ടൻഷ്യൽ അപ്ലൈ ചെയ്ത് കറൻറ്റ് മെഷർ ചെയ്യുന്നത് നമ്മൾ ആംബറോമെട്രി എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ടൈട്രേഷൻ വഴിയാണ് ഈ ആംബറോമെട്രി ചെയ്യുന്നതെങ്കിൽ ദാറ്റ് ഈസ് ആംബറോമെട്രിക് ടൈട്രേഷൻ. സോ വി ക്യാൻ സി ദ ഇൻഡിക്കേറ്റർ ഇലക്ട്രോഡ് ദാറ്റ് ഈസ് റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം ഇലക്ട്രോഡ്. ആൻഡ് വി ക്യാൻ സി അനദർ റെഫറൻസ് ഇലക്ട്രോഡ് ആൻഡ് ദർ ഇസ് എ മൈക്രോ ബ്യൂറൻ from which we add the solution titrant, and inside it contain the sample solution. So the principle of amperometry: according to Ilkovic equation, ID is equal to 607 into n into c d raised to 1 by 2 into m raised to 2 by 3 into t raised to 1 by 6. Here ID is the diffusion current due to electro reducible ions. N is the number of electrons involved in the reduction of one molecule. C is a concentration expressed in m mol by liter. D is a diffusion coefficient of ions. M is a weight of mercury flowing through the capillary, which is in mg by seconds. And T is a drop time in seconds. Here we can see so many terms, but the important assumption that we can make through the equation is ID is proportional to concentration, keeping all other factors of the equation constant. So if some of the electroactive material in the solution is removed by interaction with some other reagent, the diffusion current will decrease proportionally. അതായത് ഇതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് എന്താ, ഡിഫ്യൂഷൻ കറൻറ്റ് ഐ ഡി എന്ന് പറയുന്നത് കോൺസെൻട്രേഷനായിട്ട് പ്രൊപ്പോർഷണൽ ആണ്, ബാക്കി എല്ലാ ടേംസും എന്താണ്, കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ എന്തിൽ ചേഞ്ചാണ് ഇവിടെ വരിക, കോൺസെൻട്രേഷനിലുള്ള ചേഞ്ച് മാത്രമാണ് ഇതിൽ ഡിഫ്യൂഷൻ കറൻറ്റിനെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും റിയേജൻറ്റ് നമ്മൾ ഈ സൊല്യൂഷനായിട്ട് ആഡ് ചെയ്തിട്ട്
ആ സൊല്യൂഷൻ ഇലക്ട്രോ ആക്റ്റീവ് മെറ്റീരിയലിനെ റിമൂവ് ചെയ്ത് കളഞ്ഞു എന്ന് വെച്ചാൽ ഡിഫ്യൂഷൻ കറണ്ട് എന്ത് സംഭവിക്കും? കുറയും, പ്രപ്പോർഷണലി വിത്ത് കോൺസെൻട്രേഷൻ. അതായത് ഐ ഡി കറണ്ട്, ഡിഫ്യൂഷൻ കറണ്ട് ഈസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ദ കോൺസെൻട്രേഷൻ. ദിസ് ഇസ് എ പ്രിൻസിപ്പൽ ദാറ്റ് ഈസ് റിട്ടൺ അഗെയിൻ, ദാറ്റ് ഇസ് അക്കോർഡിംഗ് ടു ഇൽകോവിക് ഇക്വേഷൻ, ഡിഫ്യൂഷൻ കറണ്ട് ഈസ് പ്രപ്പോർഷണൽ ടു കോൺസെൻട്രേഷൻ. സം ഓഫ് ദ ഫീച്ചേഴ്സ് ആർ ഗിവൺ ബിലോ. ദാറ്റ് ഈസ് ദ ഡിഫ്യൂഷൻ കറണ്ട് അറ്റ് അപ്ലൈഡ് വോൾട്ടേജ് ഈസ് മെഷർഡ് ആസ് എ ഫംഗ്ഷൻ ഓഫ് വോളിയൂം ഓഫ് ടൈട്രേറ്റിംഗ് സൊല്യൂഷൻ. ദ എൻഡ് പോയിൻറ്റ് ഈസ് എ ഇൻ്റർസെക്ഷൻ ഓഫ് ടു ലൈൻ ഗിവിംഗ് ദ ചേഞ്ച് ഓഫ് കറണ്ട് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇക്വാലൻറ്റ് പോയിൻറ്റ്. ആൻഡ് ദ കണ്ടീഷൻ ഈസ് ഐദർ ദ ടൈട്രേറ്റ് ഓർ ദ ടൈട്രൻറ്റ് ഓർ ബോത്ത് ഷുഡ് ബി ഇലക്ട്രോ റെഡ്യൂസിബിൾ. പൊട്ടൻഷ്യൽ അപ്ലൈഡ് ഷുഡ് ബി കറസ്പോണ്ടിംഗ് ടു ദ ലിമിറ്റിംഗ് കറണ്ട്. ദ ഇലക്ട്രോഡ് യൂസ്ഡ് ഹിയർ ഇസ് ഇൻഡിക്കേറ്റർ മൈക്രോ ഇലക്ട്രോഡ് ഓർ റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം മൈക്രോ ഇലക്ട്രോഡ്. ആൻഡ് ദ റെഫറൻസ് ഇലക്ട്രോഡ് ഈസ് സാച്ചുറേറ്റഡ് കെലോമൽ ഇലക്ട്രോഡ്. ഇവിടെ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മൾ പറഞ്ഞു ഡിഫ്യൂഷൻ കറൻറ്റാണ് നമ്മൾ മെഷർ ചെയ്യുന്നത് ബൈ അപ്ലൈയിങ് കോൺസ്റ്റൻറ്റ് വോൾട്ടേജ്. ഈ ഡിഫ്യൂഷൻ കറൻറ്റ് നമ്മൾ എന്തിൻ്റെ ഫംഗ്ഷൻ ആയിട്ടാണ് മെഷർ ചെയ്യുന്നത്? വോളിയൂം ഓഫ് ടൈട്രേറ്റിംഗ് സൊല്യൂഷൻ. ആ വോളിയത്തിനനുസരിച്ചിട്ടുള്ള ആ ഈച്ച് അഡീഷൻ ഓഫ് സൊല്യൂഷൻ, ആ ഓരോ വോളിയത്തിനനുസരിച്ചുള്ള ഡിഫ്യൂഷൻ കറൻറ്റാണ് നമ്മളിതിൽ മെഷർ ചെയ്യുന്നത്. ഇതൊന്ന് എൻഡ് പോയിൻ്റ് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? നമ്മൾ ഗ്രാഫ് വരയ്ക്കും. ഗ്രാഫ് വരയ്ക്കുമ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ ദി ഇക്വാലൻറ്റ് പോയിൻ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് ലൈൻ്റെ ഇൻ്റർസെക്ഷൻ പോയിൻ്റാണ് നമ്മുടെ എൻഡ് പോയിൻ്റ്. ഇവിടെ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ, ഐദർ ദ ടൈട്രൻ ഓർ ദ ടൈട്രേറ്റ് ഓർ ബോത്ത് ഷുഡ് ബി ഇലക്ട്രോ റെഡ്യൂസബിൾ. ദെൻ വി ഹാവ് ടോൾഡ് ഏർലിയർ ദാൻ പൊട്ടൻഷ്യലി സപ്ലൈഡ് കറസ്പോണ്ടിങ് ടു ലിമിറ്റിംഗ് കറൻറ്റ്. ആൻഡ് ദ ഇലക്ട്രോഡ് വി യൂസ് ഹിയർ ഇസ് ഡ്രോപ്പിംഗ് മെർക്കുറി ഇലക്ട്രോഡ് ഓർ റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം മൈക്രോ ഇലക്ട്രോഡ്. ആൻഡ് ദ റെഫറൻസ് ഇലക്ട്രോഡ് ഇസ് സാച്ചുറേറ്റഡ് കെലോമൽ ഇലക്ട്രോഡ്. ആ സോ ഡ്രോപ്പിംഗ് മെർക്കുറി ഇലക്ട്രോഡ്. ഹിയർ ഇൻ ദ പിക്ചർ യു ക്യാൻ സീ ദ ഡ്രോപ്പിംഗ് മെർക്കുറി ഇലക്ട്രോഡ്. ഹിയർ ദ കാപ്പിലറി ട്യൂബ് ഇസ് ഓഫ് സൈസ് 10 to 15 centimeters. ഇറ്റ്സ് ഇൻറ്റേർണൽ ഡയമീറ്റർ ഇസ് ഓഫ് 0.05 mm. ആൻഡ് ദർ ഇസ് എ വേർട്ടിക്കൽ ഡിസ്റ്റൻസ് ഇസ് ബീങ് മെയിൻറ്റെയ്ഡ് ബിറ്റ്വീൻ ദ ഡ്രോപ്പിംഗ് മെർക്കുറി ഇലക്ട്രോഡ് ആൻഡ് ദ സൊല്യൂഷൻ. ആൻഡ് ദ ഡ്രോപ്പ് ടൈം ഇസ് ഓഫ് 1 to 5 seconds. ആൻഡ് ദ ഡ്രോപ്പ് ഡയമീറ്റർ ഇസ് ഓഫ് 0.5 mm. ദീസ് ആർ ദ ഫീച്ചേഴ്സ് ഓഫ് ഡ്രോപ്പിംഗ് മെർക്കുറി ഇലക്ട്രോഡ്. നെക്സ്റ്റ് വൺ ഇസ് ദ റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം മൈക്രോ ഇലക്ട്രോഡ്. ഹിയർ ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ ഗ്ലാസ് ട്യൂബ് വിത്ത് എ ബെൻഡ് പ്ലാറ്റിനം വയർ അറ്റ് ഇറ്റ്സ് ടിപ്പ്. ദ വയർ കോൺടാക്ട്സ് ആർ മെയ്ഡ് ത്രൂ എ മെർക്കുറി റിസർവോയർ സോ ദാറ്റ് ദ പൊട്ടൻഷ്യൽ ക്യാൻ ബി അപ്ലൈഡ് ആൻഡ് ദ കറണ്ട് ഇസ് മെഷർഡ്. ദ നൈട്രജൻ ഗ്യാസ് ഇസ് ബബിൾ ത്രൂ ദ ടൈട്രേറ്റ് ടു റിമൂവ് ഓക്സിജൻ. അതായത് റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം മൈക്രോ ഇലക്ട്രോഡിൽ ഒരു ഗ്ലാസ് ട്യൂബ് ഉണ്ട്. ഈ ഗ്ലാസ് ട്യൂബിൻ്റെ ടിപ്പിൽ നമുക്കൊരു ബെൻഡായിട്ടൊരു പ്ലാറ്റിനം വയർ നമുക്ക് കാണപ്പെടും. ഈ രണ്ട് വയറും തമ്മിൽ കോൺടാക്റ്റ് വരുന്നത് ഒരു മെർക്കുറി റിസർവോയറിലൂടെയാണ്. മെർക്കുറി റിസർവോയറിൽ എന്താണെന്ന് വെച്ചാൽ, പൊട്ടൻഷ്യൽ അപ്ലൈ ചെയ്തിട്ട് കറണ്ട് മെഷർ ചെയ്യാൻ ഇതാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ദെൻ നൈട്രജൻ ഗ്യാസ് നമ്മൾ ബബിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വിച്ച് ഇസ് ഹെൽപ്ഫുൾ ഫോർ റിമൂവിങ് ഓക്സിജൻ. ഇൻ ദ റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം ഇലക്ട്രോൺ, വൈ ആർ വി യൂസിങ് ദ പ്ലാറ്റിനം? ബിക്കോസ് മെർക്കുറി കനോട്ട് ബി യൂസ്ഡ് ആസ് എൻ ഇലക്ട്രോൺ ആറ്റ് പോസിറ്റീവ് പൊട്ടൻഷ്യൽ ഓഫ് ഇറ്റ്സ് ഓക്സിഡേഷൻ, സോ റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം ഈസ് യൂസ്ഡ്. അതായത് മെർക്കുറി നമുക്കൊരു ഇലക്ട്രോഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം മെർക്കുറി ഇലക്ട്രോഡായി യൂസ് ചെയ്താൽ അതിന് ആനോഡായിട്ട് ആക്സ് ചെയ്യേണ്ടി വരും. സോ ഓക്സിഡേഷൻ ടേക്സ് പ്ലേസ്, സോ മെർക്കുറി കനോട്ട് ബി യൂസ്, സോ വി യൂസ് പ്ലാറ്റിനം. ആൻഡ് ദെൻ വൈ റൊട്ടേറ്റിംഗ്? ബിക്കോസ് വിത്ത് പ്ലാറ്റിനം ആസ് ഇലക്ട്രോഡ് ദ അറ്റൈൻമെൻറ്റ് ഓഫ് സ്റ്റഡി സ്റ്റേറ്റ് ഡിഫ്യൂഷൻ കറൻറ്റ് ഇസ് ലോ. So one has to wait for a considerable time after each addition of the reagent. Therefore, platinum electrode is rotated at 600 RPM. അതായത് നമ്മൾ മെർക്കുറി യൂസ് ചെയ്യുന്നില്ല ഇലക്ട്രോഡായിട്ട്, സോ വി യൂസ് പ്ലാറ്റിനം എന്ന് പറഞ്ഞു. അപ്പോൾ പ്ലാറ്റിനം നമ്മൾ ഇലക്ട്രോഡായി യൂസ് ചെയ്തു. ദെൻ സ്റ്റഡി സ്റ്റേറ്റ് ആയിട്ട് ഡിഫ്യൂഷൻ കറണ്ട് നമുക്ക് കിട്ടണം. ആൻഡ് ദ അറ്റൈൻമെൻറ്റ് ഓഫ് ദിസ് കറണ്ട് സ്ലോ, അതായത് സ്ലോ ആയിട്ടാണ് നമുക്ക് കറണ്ട് കിട്ടുക. സോ എന്താണ്, വൺ ഹാസ് ടു വെയിറ്റ് ഫോർ കൺസിഡറബിൾ ടൈം ആഫ്റ്റർ ഈച്ച് അഡീഷൻ. റിയേജൻറ്റ് ആഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് കുറേ ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം ഇലക്ട്രോഡ് യൂസ് ചെയ്യുന്നത്, വിച്ച് ഹാസ് എ റൊട്ടേറ്റിംഗ് പവർ അറ്റ് 600 RPM. ദീസ് ടു ആർ ദ പെക്യുലാരിറ്റീസ് ഓഫ് റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം ഇലക്ട്രോഡ്. ദെൻ അഡ്വാൻറ്റേജസ് ഓഫ് യൂസിങ് റൊട്ടേറ്റിംഗ് പ്ലാറ്റിനം മൈക്രോ ഇലക്ട്രോഡ് ഓവർ ഡ്രോപ്പിംഗ് മെർക്കുറി ഇലക്ട്രോഡ്. മെർക്കുറി കനോട്ട് ബി യൂസ്ഡ് ആസ് ഇലക്ട്രോഡ് അറ്റ് പോസിറ്റീവ് പൊട്ടൻഷ്യൽസ് ബിക്കോസ് ഓഫ് ഇറ്റ്സ് ഓക്സിഡേഷൻ. സോ RPM
that is rotating platinum microelectrode is used. Then diffusion current of rotating platinum microelectrode is 20 times larger than dropping mercury electrode, which is helpful for us to measure the small concentration of ion. The rotating platinum electrode can be used at positive potential up to 0.9 volt, whereas the dropping mercury electrode can be used only 0.4 volt to 2. The electrode is simple to construct. അതായത് അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രോപ്പിംഗ് മെർക്കുറി ഇലക്ട്രോഡിൽ മെർക്കുറി പോസിറ്റീവ് ടേമിനുള്ള യൂസ് ചെയ്യാൻ പറ്റില്ല, ബട്ട് റൊട്ടേറ്റിംഗിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. റൊട്ടേറ്റിംഗിൽ ഡിഫ്യൂഷൻ കറൻറ്റ് 20 ടൈംസ് കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് സ്മോൾ കോൺസെൻട്രേഷൻ ഓഫ് അയോൺ പോലും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. ദെൻ അതിൻ്റെ പോസിറ്റീവ് ടേമിനലിൽ 0.9 വരെ യൂസ് ചെയ്യാം, പ്ലസ് ഡി എം ഐ ക്യാൻ ബി ഓൺലി അപ് ടു 0.4 to 2. ആൻഡ് ദെൻ ദ ഇലക്ട്രോഡ് ഇസ് സിമ്പിൾ ടു കൺസ്ട്രക്ട്. These are the advantages. Next, we are going to discuss the types of amperometric titration. First one is titration of electroreducible ion versus non-reducible ion. Second one, titration of non-reducible ion versus electroreducible ion. Third one is the titration of electroreducible ion versus electroreducible ion. Fourth one is biamperometry. So we can discuss each of the types. First one, titration of electroreducible ion versus non-reducible ion. For example, lead versus sulfate ions. ഇവിടെ ഈ ഗ്രാഫിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം കറൻറ്റും വോളിയം ഓഫ് റിയേജനും പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ റിയേജൻറ്റ് ആഡ് ചെയ്യുന്നതിനനുസരിച്ച് കറൻറ്റ് ഡിക്രീസ് ആയിക്കൊണ്ട് വരുന്നതാണ്. ദെൻ അറ്റ് ദ ആഫ്റ്റർ ദ എൻഡ് പോയിൻറ്റ് കറൻറ്റ് കോൺസ്റ്റൻറ്റ്, ഏകദേശം കോൺസ്റ്റൻറ്റ് റേഞ്ചിലാവുകയാണ്. അപ്പോൾ ഈ രണ്ട് ലൈൻ്റെയും ഇടയിലുള്ള ആ ഒരു ഇൻഫ്ലക്ഷൻ പോയിൻ്റാണ് എൻ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇലക്ട്രോ റെഡ്യൂസിബിൾ വേഴ്സസ് നോൺ റെഡ്യൂസിബിൾ അയൺ എന്ന് പറയുന്നത് ഇവിടെ അനലൈറ്റ് മാത്രമാണ് റെഡ്യൂസ് ചെയ്യുന്നത്, റിയേജൻറ്റ് ഇസ് നോട്ട് ഗെറ്റിംഗ് റെഡ്യൂസ്ഡ്. നെക്സ്റ്റ് കേസ്, ടൈട്രേഷൻ ഓഫ് നോൺ റെഡ്യൂസിബിൾ അയോൺ വേഴ്സസ് ഇലക്ട്രോ റെഡ്യൂസിബിൾ അയൺ. ഹിയർ ക്ലോറൈഡ് വേഴ്സസ് സിൽവർ അയോൺസ് ആണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്, പ്ലോട്ട് ചെയ്യുമ്പോൾ റിയേജൻ്റ് ആദ്യം ആഡ് ചെയ്യുമ്പോൾ കറൻറ്റിന് വലിയ വേരിയേഷൻ ഒന്നും സംഭവിക്കുന്നില്ല, ഏകദേശം കോൺസ്റ്റൻറ്റ് റേഞ്ച് സ്ലൈറ്റ് വേരിയേഷനാണ് കാണിക്കുന്നത്. ദെൻ ആഫ്റ്റർ ദ എൻഡ് പോയിൻറ്റ് കറൻറ്റ് ഇൻക്രീസസ് റാപ്പിഡ്ലി. ദിസ് ഇസ് എ കേസ് ഓഫ് നോൺ റെഡ്യൂസിബിൾ അയൺ വേഴ്സസ് ഇലക്ട്രോ റെഡ്യൂസിബിൾ, ദാറ്റ് ഇസ് ഹിയർ റിയേജൻ്റ് ഈസ് റെഡ്യൂസ്ഡ്, അനലൈറ്റ് ഇസ് നോട്ട് റെഡ്യൂസ്ഡ്. തേർഡ് കേസ്, ടൈട്രേഷൻ ഓഫ് ഇലക്ട്രോ റെഡ്യൂസിബിൾ അയൺ വേഴ്സസ് ഇലക്ട്രോ റെഡ്യൂസിബിൾ അയൺ. ഫോർ എക്സാമ്പിൾ ലെഡ് വേഴ്സസ് ക്രോമേറ്റ് അയോൺസ്. ഹിയർ ആസ് നമ്മൾ റീജൻറ്റ് ആഡ് ചെയ്യുമ്പോൾ കറൻറ്റ് ഡിക്രീസ് ചെയ്തുകൊണ്ട് വന്നു. ആൻഡ് അറ്റ് ദ എൻഡ് പോയിൻ്റ് ആഫ്റ്റർ ദ എൻഡ് പോയിൻ്റ്, എൻഡ് പോയിൻ്റ് എത്തിയതിനു ശേഷം എന്തായി, കറൻറ്റ് ഡ്രാസ്റ്റിക്കലി ഇറ്റ് ഗെറ്റിംഗ് ഇൻക്രീസസ്. ഇൻ്റർസെക്ഷൻ ഓഫ് ദ ടു പോയിൻ്റ്സ് ആണ് നമുക്ക് എൻഡ് പോയിൻ്റെ കാണാൻ പറ്റുക. ഈ കേസിൽ ബോത്ത് ദ റീജൻ ആൻഡ് ദ അനലൈറ്റ് ആർ ഗെറ്റിംഗ് റെഡ്യൂസ്ഡ്. ദെൻ അഡ്വാൻറ്റേജസ് ഓഫ് ആംബറോമെറ്റിക് ടൈപ്രേഷൻസ്. Here, both electroreducible as well as non-reducible ions or functional groups can be determined. Dilute solution can be analyzed. Reactions can be carried out. Reactions carried out can be reversible or irreversible. And the apparatus is simple. The range and sensitivity of the technique are higher than that of potentiometric or conductometric technique. Temperature need not be known provided it is kept constant. The presence of impurities or other electrolytes does not affect the result. അതായത് ബോത്ത് ഇലക്ട്രോ റെഡ്യൂസിബിൾ നോൺ റെഡ്യൂസിബിൾ അയോൺസ് ഓഫ് ഫങ്ഷണൽ ഗ്രൂപ്പ്സ് ഇതെല്ലാം നമുക്ക് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റും. ഡൈല്യൂട്ട് സൊല്യൂഷൻ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അതുള്ള റിയാക്ഷൻസ് റിവേഴ്സിബിൾ ആവാം, ഇറിവേഴ്സിബിൾ ആവാം, രണ്ടിലും ഇത് വർക്കൗട്ട് ആവും. അപ്പാരറ്റസ് സിമ്പിളാണ്. റേഞ്ചും സെൻസിറ്റിവിറ്റിയും പൊട്ടൻഷ്യോമെട്രിയും കണ്ടക്ടോമെട്രിയേക്കാൾ കൂടുതലാണ്. ടെമ്പറേച്ചർ ഇവിടെ ആവശ്യമില്ല, നമുക്കത് കോൺസ്റ്റൻ്റ് ആയിട്ട് തന്നെ വെക്കാം. ഇമ്പ്യൂരിറ്റീൻ്റെ പ്രസൻസ് ഒന്നും നമ്മുടെ റിസൾട്ടിനെ ബാധിക്കില്ല. ദീസ് ആർ ദ അഡ്വാൻറ്റേജസ് ഓഫ് ആംബറോമെട്രിക് ടൈട്രേഷൻ. ആൻഡ് അപ്ലിക്കേഷൻസ്, ആംബറോമെട്രിക് ടൈട്രേഷൻസ് ആർ യൂസ്ഡ് ഫോർ റിഡോക്സ്, പ്രെസിപ്പിറ്റേഷൻ ആൻഡ് കോംപ്ലക്സോമെട്രിക് ടൈട്രേഷൻസ് ഓഫ് റെഡ്യൂസിബിൾ ഇൻഓർഗാനിക് ഓർ ഓർഗാനിക് അയോൺസ് ഇൻ ദ ഡിറ്റർമിനേഷൻ ഓഫ് മോയ്സ്ചർ ബൈ കാൾ ഫിഷർ റീജൻ ദ എൻഡ് പോയിൻ്റ് ഇസ് ലൊക്കേറ്റഡ് ബൈ ആംബറോമെട്രി. അതായത് ആംബറോമെട്രി നമുക്ക് ഏതിനൊക്കെ യൂസ് ചെയ്യാം, റിഡോക്സ് പ്രസിപ്പിറ്റേഷൻ കോംപ്ലക്സ് ഈ ടൈട്രേഷൻസിനൊക്കെ ആംബറോമെട്രിക് ടൈട്രേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ദെൻ
കോൾ ഫിഷർ റിയേജൻറ്റ് യൂസ് ചെയ്ത് മോയിസ്ചർ ഡിറ്റർമിൻ ചെയ്യാം. അവിടെ നമ്മൾ എൻ പോയിൻ്റ് കണ്ടുപിടിക്കുന്നത് ആംപറോമീറ്ററൈസ്ഡാണ്. നെക്സ്റ്റ് വൺ ഇസ് ഡെഡ് സ്റ്റോപ്പ് ആൻഡ് പോയിൻ്റ് മെത്തേഡ്, ദറ്റ് ഇസ് ബൈ ആംപറോമെട്രി, ദ ഫോർത്ത് ടൈപ്പ് ഓഫ് ആംപറോമെട്രി. ഹിയർ എ പെയർ ഓഫ് ഐഡൻറ്റിക്കൽ മെറ്റാലിക് ഓർ സോളിഡ് മൈക്രോ ഇലക്ട്രോഡ്സ് ഓർ പോളറൈസ്ഡ് ഇലക്ട്രോഡ്സ് ആർ യൂസ്ഡ്. സാച്ചുറേറ്റഡ് ഗലോമൽ ഇലക്ട്രോഡ് ഇസ് റീപ്ലേസ്ഡ് വിത്ത് പ്ലാറ്റിനം ഇലക്ട്രോഡ് ഇൻ ദ ഇലക്ട്രോളിസിസ് സെൽ. എ മാഗ്നറ്റിക് സ്റ്റിറർ ഇസ് യൂസ്ഡ് ആൻഡ് എ ഫിക്സഡ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഓഫ് 10 to 20 mV ഈസ് സപ്ലൈഡ് ബിറ്റ്വീൻ ദ ടു ഇലക്ട്രോഡ് ത്രൂ ദ അഡ്ജസ്റ്റ്മെൻറ് ഓഫ് റെസിസ്റ്റൻസ് വേരിയബിൾ പൊട്ടൻഷ്യോമീറ്റർ. ഇവിടെ ബയോആംപറോമീറ്ററിൽ എന്താ സെറ്റപ്പ് എന്ന് വെച്ചാൽ രണ്ട് ഇലക്ട്രോഡുണ്ട്, ഈ രണ്ടും ഐഡൻറ്റിക്കലാണ്. അത് ആൻഡ് ഇറ്റ് ക്യാൻ ബി മെറ്റാലിക് ഓർ സോളിഡ് മൈക്രോ ഇലക്ട്രോഡ്സ് ഓർ പോളറൈസ്ഡ് ഇലക്ട്രോഡ്. ഈ മൂന്ന് കേസിൽ ഏത് വേണമെങ്കിലും ആവാം, ബട്ട് ദ ടു ഇലക്ട്രോഡ്സ് ആർ ഐഡൻറ്റിക്കൽ. ഇവിടെ സാച്ചുറേറ്റഡ് ഗലോമൽ ഇലക്ട്രോഡിനെ റീപ്ലേസ് ചെയ്തിരിക്കുന്നത് പ്ലാറ്റിനം ഇലക്ട്രോഡാണ്. ഒരു മാഗ്നറ്റിക് സ്റ്റിറർ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഫിക്സഡ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. ആൻഡ് ദ റെസിസ്റ്റൻസ് ഇസ് ഓൾസോ അഡ്ജസ്റ്റഡ് ത്രൂ റെസിസ്റ്റൻസ് വേരിയബിൾ പൊട്ടൻഷ്യോമീറ്റർ. ദിസ് ഇസ് എ സെറ്റപ്പ്. ദെൻ ആസ് വി ഓൾറെഡി ടോൾഡ്, എ സ്മോൾ പൊട്ടൻഷ്യൽ ഈസ് അപ്ലൈഡ് ബിറ്റ്വീൻ ദ ടു സിമിലർ പ്ലാറ്റിനം ഇലക്ട്രോഡ്സ്. ഇനീഷ്യലി വെൻ വാട്ടർ ഇസ് പ്രസൻറ്റ് ബോത്ത് ഇലക്ട്രോഡ്സ് ആർ ഡീപോളറൈസ്ഡ്. അഡീഷൻ ഓഫ് കെ എഫ് റിയേജൻറ്റ്, ദറ്റ് ഇസ് സൊല്യൂഷൻ ഓഫ് അയഡിൻ ആൻഡ് എസ് ഒ ടു ഇൻ പിരിഡിൻ ഇൻ മെത്തനോൾ ടിൽ ദ എൻ പോയിൻറ്റ്. ഐ ഡി ഡിക്രീസസ് അറ്റ് ദ എൻ പോയിൻറ്റ്. ഐ ഡി ഈസ് ഓൾമോസ്റ്റ് സീറോ അറ്റ് ദ എൻ പോയിൻറ്റ് ആൻഡ് ആഫ്റ്റർ ദ എൻ പോയിൻറ്റ് ഐ ഡി ഗ്രാജുവലി ഇൻക്രീസസ് ഡ്യൂ ടു ദ അഡീഷൻ ഓഫ് ടൈട്രൻ. അപ്പോൾ അതിനെക്കുറിച്ച് ഫീച്ചേഴ്സാണ് പറയുന്നത്. പ്ലാറ്റിനം ഇലക്ട്രോണിക്സ് സ്മോൾ പൊട്ടൻഷ്യലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇനീഷ്യലി അവിടെ വാട്ടറിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് ഇലക്ട്രോഡ് ഡീപോളറൈസ്ഡ് സ്റ്റേജിലാണ് കിടക്കുന്നത്. നമ്മൾ കെ എഫ് റിയേജൻറ്റ് ആഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? എൻ പോയിൻ്റ് വരുമ്പോൾ കെ എഫ് റിയേജൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ദറ്റ് ഇസ് സൊല്യൂഷൻ ഓഫ് അയഡിൻ ഇൻ എസ് ഒ ടു ഇൻ പിരിഡിൻ ഇൻ മെത്തനോൾ. എൻ പോയിൻ്റ് ഒരു അത് യൂസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? എൻ പോയിൻ്റിൽ ഡിഫ്യൂഷൻ കറൻറ്റ് കുറയും. ആൻഡ് ഓൾമോസ്റ്റ് അറ്റ് ദ എൻ പോയിൻ്റ് ഡിഫ്യൂഷൻ കറൻറ്റ് ഇസ് ഓൾമോസ്റ്റ് സീറോ ആണ്. പിന്നെ എൻ പോയിൻ്റ് ആഫ്റ്റർ ദ എൻ പോയിൻ്റ് നമ്മൾ ടൈറ്റ്വൻ്റ് യൂസ് ചെയ്യുമ്പോൾ ഡിഫ്യൂഷൻ കറൻറ്റ് ഗെറ്റ് ഇൻക്രീസ്ഡ്. ടൈട്രേഷൻ പെർഫോംഡ് ഇൻ എ യൂണിഫോംലി സ്റ്റിർഡ് സൊല്യൂഷൻ ബൈ യൂസിങ് ടു സ്മോൾ ബട്ട് സിമിലർ പ്ലാറ്റിനം ഇലക്ട്രോഡ് ടു വിച്ച് എ സ്മോൾ EMF ഈസ് അപ്ലൈഡ്. എൻ പോയിൻ്റ് ഇസ് ഷോൺ ബൈ ദ ഡിസപ്പിയറൻസ് ഓർ അപ്പിയറൻസ് ഓഫ് എ കറൻറ്റ് ഫ്ലോയിങ് ബിറ്റ്വീൻ ദ ടു ഇലക്ട്രോഡ്സ്. ഹിയർ ദ റിക്വയർമെൻറ്റ് ഇസ് ഇറ്റ് മസ്റ്റ് ബി എ റിവേഴ്സിബിൾ ഓക്സിഡേഷൻ റിഡക്ഷൻ സിസ്റ്റം ഈസ് പ്രസൻറ്റ് ഐദർ ബിഫോർ ഓർ ആഫ്റ്റർ ദ എൻ പോയിൻറ്റ്. എമൗണ്ട് ഓഫ് ഓക്സിഡൈസ്ഡ് ഫോം റെഡ്യൂസ്ഡ് ദ കാഥോഡ് ഈസ് ഈക്വൽ ടു എമൗണ്ട് ഫോംഡ് ബൈ ഓക്സിഡേഷൻ ഓഫ് റെഡ്യൂസ്ഡ് ഫോം അറ്റ് ദ ആനോഡ്. കറൻറ്റ് ഫ്ലോ അണ്ടിൽ ദ എൻ പോയിൻറ്റ്. ആഫ്റ്റർ ദ എൻ പോയിൻറ്റ് ദ കറൻറ്റ് ഇസ് സീറോ. ആൻഡ് ദ എക്സാമ്പിൾ ഇസ് ഇൻ ദ ഡിറ്റർമിനേഷൻ ഓഫ് അയഡിൻ ബൈ ടൈട്രേഷൻ വിത്ത് സൾഫേറ്റ് എ റാപ്പിഡ് ഡിക്രീസ് ഇൻ കറൻറ്റ് ഇസ് ഒബ്സേർവ്ഡ് ഇൻ ദ നൈബർഹുഡ് ഓഫ് ദ എൻ പോയിൻറ്റ്. അതായത് ഇവിടെ ടൈട്രേഷൻ എങ്ങനെയാണ്, നമ്മൾ പറഞ്ഞു സ്മോൾ EMF ആണ് രണ്ട് ഇലക്ട്രോഡ് ഇടയിൽ കൊടുക്കുക എന്ന് പറഞ്ഞു. രണ്ട് പ്ലാറ്റിനം ഇലക്ട്രോഡ്സ് ആണെന്ന് പറഞ്ഞു. സ്മോൾ ആൻഡ് സിമിലർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്മോൾ ആൻഡ് സിമിലർ പ്ലാറ്റിനം ഇലക്ട്രോഡ് ഒരു സൊല്യൂഷനെ ഡിപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, അത് യൂണിഫോംലി സ്റ്റിർഡ് സൊല്യൂഷൻ ആയിരിക്കും. ഇവിടെ ആയിരിക്കും ടൈട്രേഷൻ പെർഫോം ചെയ്യുന്നത്. എൻ പോയിൻ്റ് എന്ന് വെച്ചാൽ എൻ പോയിൻ്റ് എങ്ങനെ മനസ്സിലാക്കുക? ക്യാൻ ബി ഷോൺ ബൈ ഡിസപ്പിയറൻസ് ഓർ അപ്പിയറൻസ് ഓഫ് കറൻറ്റ് ആണ്. ഇവിടെ റിക്വയർമെൻറ്റ് എന്താണ്? ഇറ്റ് മസ്റ്റ് ബി ഒരു റിവേഴ്സിബിൾ ഓക്സിഡേഷൻ റിഡക്ഷൻ സിസ്റ്റം ബിഫോർ ഓർ ആഫ്റ്റർ ദ എൻ പോയിൻ്റ് മുന്നേ ഓ ശേഷമോ റിവേഴ്സിബിൾ ഓക്സിഡേഷൻ റിഡക്ഷൻ സിസ്റ്റം ആയിരിക്കണം. പിന്നീട് എമൗണ്ട് ഓഫ് ഓക്സിഡൈസ്ഡ് ഫോം പ്രൊഡ്യൂസ്ഡ് ദ കാഥോഡ് ഈസ് ഈക്വൽ ടു എമൗണ്ട് ഫോംഡ് ബൈ ഓക്സിഡേഷൻ ഓഫ് റെഡ്യൂസ്ഡ് ഫോം അറ്റ് ദ ആനോഡ്. അതായത് കൺഫ്യൂസിങ് സെൻറ്റൻസ് ആണ്. നമുക്കറിയാം ആനോഡും ഉണ്ട് കാഥോഡും ഉണ്ട്. ആനോഡിൽ ഓക്സിഡേഷൻ നടക്കും, കാഥോഡിൽ റിഡക്ഷൻ നടക്കും. അപ്പോൾ ആനോഡിൽ ഓക്സിഡേഷൻ സംഭവിച്ചു, എന്നിട്ടത് കാഥോഡിൽ പോയി റെഡ്യൂസ് ചെയ്യാണ്. അപ്പോൾ എന്താണ്, ഈ ഓക്സിഡൈസ്ഡ് ഫോമാണ് കാഥോഡിൽ പോയി റെഡ്യൂസ് ചെയ്യുന്നത്. അതാണ് പറയുന്നത് എമൗണ്ട് ഓഫ് ഓക്സിഡൈസ്ഡ് ഫോം റെഡ്യൂസ്ഡ് ദ കാഥോഡ്. അപ്പോൾ ഓക്സിഡൈസ്ഡ് ഫോം കാഥോഡിൽ പോയി റെഡ്യൂസായി, അത് എന്തിനോട് ഈക്വലാണ്? എമൗണ്ട് ഫോംഡ് ബൈ ഓക്സിഡേഷൻ ഓഫ് റെഡ്യൂസ്ഡ് ഫോം അറ്റ് ദ ആനോഡ്. അപ്പോൾ കാഥോഡിൽ റിഡക്ഷൻ സംഭവിച്ചു, ഈ റെഡ്യൂസ് ചെയ്ത സംഭവം ആനോഡിൽ പോയി ഓക്സിഡേഷൻ സംഭവിക്കുമല്ലോ, അത് രണ്ടിനെയും എമൗണ്ട് ഈക്വലാണ്. എമൗണ്ട് ഓഫ് ഓക്സിഡൈസ്ഡ് ഫോം ഈസ് ഈക്വൽ ടു എമൗണ്ട് ഓഫ് റെഡ്യൂസ്ഡ് ഫോം. ദെൻ എൻ പോയിൻ്റ് വരെ കറൻറ്റ് ഫ്ലോ ചെയ്യും. എൻ പോയിൻ്റിൽ കറൻറ്റ് വാല്യൂ സീറോ ആണ്.
example ആണ് titration of iodine with sulfate and decrease in the current is observed near the end point. So in this video we have discussed amperometry, amperometric titration and biamperometry, and I hope you all understand the topic well. Thank you.